സുവിശേഷ സ്തുതി ആയിരിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു ക്രിസ്മസിന് നമ്മളൊക്കെ ഒരുങ്ങുകയാണ്. അതിന്റെ സന്തോഷം നേരത്തെ തന്നെ എല്ലാവരെയും മുൻകൂട്ടി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. 2020 ക്രിസ്മസ് നമ്മൾ ഒരുപക്ഷെ ഇതുവരെ ആഘോഷിക്കാത്തൊരു ക്രിസ്മസാണ്. കാരണം ഒത്തിരി പരിമിതികളുണ്ട്, ആഘോഷങ്ങളില്ല, ആഡംബരങ്ങളില്ല, ഒത്തിരി പരിമിതികളുടെ ഉള്ളിൽ നിന്ന്, ഞെരുക്കങ്ങൾക്കിടയിൽ നിന്നാണ് നമ്മൾ ഈ ക്രിസ്മസിന് ഒരുങ്ങുന്നത്. നമുക്കറിയാം നല്ല പോലെ ഈ വർഷത്തെ ക്രിസ്മസ് അത്ര ശരിയാവത്തൊന്നുമില്ല, ആഘോഷങ്ങളിൽ ഒന്നും അത്ര ക്ഷേമമാവില്ല, ഉറപ്പാണ്. എന്നാലും നമ്മൾ ആ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ വർഷത്തെ ക്രിസ്മസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ആദ്യത്തെ ക്രിസ്മസിനോടാണ്. അന്നത്തെ ക്രിസ്മസും ഇതുപോലൊക്കെ തന്നെ ഇതിലും ശോചനീയമായിരുന്നു. കാരണം ഒട്ടും ആഘോഷങ്ങളൊന്നുമില്ല, ഒത്തിരി പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ആദ്യത്തെ ക്രിസ്മസ് നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്രിസ്മസിന്റെ ഒരു കുറച്ചെങ്കിലുമൊക്കെ ഒരു നല്ല ഓർമ്മ ശരിക്കും ഈ വർഷം നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം ഇതിൻ്റെ അകത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ ക്രിസ്മസ് ശരിക്കൊരു ക്ഷണമായിരുന്നു. സ്വർഗം കുറേ പേരെ ക്ഷണിച്ചതിൻ്റെ ഓർമ്മ കൂടിയാണ് ക്രിസ്മസ്. മാതാവിനെ ക്ഷണിക്കുന്നു ദൈവത്തിൻ്റെ അമ്മയാകാൻ, യോസേപിതാവിനെ ക്ഷണിക്കുന്നു ദൈവത്തിൻ്റെ വളർത്തുപിതാവാകാൻ, ആട്ടിടയരെ ക്ഷണിക്കുന്നു ഉമ്മയെ ആരാധിക്കാൻ വരാൻ, രാജാക്കന്മാരെ ക്ഷണിക്കുന്നു ആ ഉമ്മയ്ക്ക് കാഴ്ചകൾ അർപ്പിക്കാൻ വരാൻ. ഇങ്ങനെയൊക്കെ ആദ്യത്തെ ക്രിസ്മസ് മുഴുവനും ദൈവം കുറേ മനുഷ്യരെ വിളിച്ചതിൻ്റെ ക്ഷണിച്ചതിൻ്റെ ഓർമ്മയാണ്. പ്രിയപ്പെട്ടവർ, ഈ ക്രിസ്മസ് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്കറിയാം നമ്മൾ പരിമിതികളിൽ നിന്നുകൊണ്ട് എല്ലാം ഒക്കെ ഒന്ന് ഒരുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പുൽക്കൂട് കെട്ടണം, സ്റ്റാർ ഇടണം, മറ്റാഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കണം, പറ്റുവാണെ എങ്ങനെയും പള്ളിയിൽ പോകണം, രാത്രിക്ക് ക്രിസ്മസിൻ്റെ കുർബാന മുടക്കാതിരിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. മീഡിയയിലൂടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. ഇഷ്ടംപോലെ കരോൾ മത്സരങ്ങൾ, പാട്ടുകളൊക്കെ ഒരുങ്ങുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊരു ഒരു പരിമിതി വരെയെങ്കിലും നമ്മുടെ പരിമിതികളെ കളയാതെ പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള ക്രിസ്മസിനെ നമുക്ക് നൽകുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ വർഷം നമ്മൾ വിസ്മരിച്ചു പോകുന്നൊരു കാര്യം കൂടിയുണ്ട്. അതിതാണ്, നമുക്ക് എല്ലാ വർഷവും ക്രിസ്മസിന് കുട്ടികളുടെ അവധിക്കാലത്ത് ഒരു ക്യാമ്പുണ്ടായിരുന്നു, ദൈവവിളി ക്യാമ്പ്. ആ ക്യാമ്പ് ഈ വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, നടക്കാൻ ചാൻസ് ഇല്ല. നമ്മളൊക്കെ അത് മറന്നുപോയിട്ടുണ്ട്, മാതാപിതാക്കൾ മറന്നുപോയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ മറന്നുപോയിട്ടുണ്ട്. ശരിക്കും ആ മറവി അതുകൂടി ഒന്ന് ഓർമ്മിച്ചെടുക്കാനുള്ള സമയമാണ് ഈ ക്രിസ്മസ് ഇതിന് ഒരുങ്ങുന്ന സമയം. പ്രിയപ്പെട്ടവരെ, ഈശോ നമുക്ക് ഈ വർഷം നേരിട്ട് ക്യാമ്പൊന്നും നടക്കാൻ പറ്റുന്നില്ലെങ്കിലും ഈശോ ശരിക്കും ക്ഷണിക്കുന്നുണ്ട് ഈ വർഷം ഒത്തിരി കുഞ്ഞുങ്ങളെ. എന്തിനുവേണ്ടിയാ? മാതാവിനെ ക്ഷണിച്ചുപോലെ, യോസേപിതാവിനെ ക്ഷണിച്ചുപോലെ ഒക്കെ എന്നെ വളർത്താൻ, എന്നെ സംരക്ഷിക്കാൻ, ഈശോയുടെ തുടർച്ചയാകാനൊക്കെ വേണ്ടി ഈശോ ഒത്തിരി പേരെ വിളിക്കുന്നുണ്ട്. അത് കേൾക്കാനും കൂടി ഈ ക്രിസ്മസ് കാലത്ത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വലിയൊരു ദൗത്യമുണ്ട് ഈ വർഷം എനിക്ക് തോന്നുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊരു ശബ്ദം കേൾക്കാൻ ഇനി നിങ്ങൾ മൂലമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ അച്ഛന്മാർക്ക് ആർക്കും വന്ന് കുഞ്ഞുങ്ങൾക്ക് സഭയെ പരിചയപ്പെടുത്തി കൊടുക്കാനോ ഈശോയുടെ ദൈവവിളിയെ പരിചയപ്പെടുത്തി കൊടുക്കാനോ ഒന്നും പറ്റില്ല, ശരിക്കും മാതാപിതാക്കൾക്കേ പറ്റുള്ളൂ. അപ്പോൾ ഈ വർഷം ഈ ക്രിസ്മസിൻ്റെ സമയത്ത് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കണം, ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കണം, ഇൻസേഷൻ സഭയെ പരിചയപ്പെടുത്തി കൊടുക്കണം, നമ്മുടെ സെമിനാരിയെ പരിചയപ്പെടുത്തി കൊടുക്കണം, ദൈവവിളിയെ പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു ക്ഷണം കൂടി ഈശോ ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് തരുന്നുണ്ട്. ആ ക്ഷണം കൂടി സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാകാം. അങ്ങനെയൊരു ക്ഷണം കിട്ടുന്നത് വലിയൊരു ഭാഗ്യമല്ലേ? ആദ്യത്തെ ക്രിസ്മസിന് ക്ഷണം കിട്ടിയവർ വളരെ ചുരുക്കമായിരുന്നു. മാതാവിനും യോസേപിതാവിനും കുറച്ച് ആട്ടിടയന്മാർക്കും 3 രാജാക്കന്മാർക്കും മാത്രമേ ആ ക്ഷണം കിട്ടിയുള്ളൂ. അതുപോലെ ഈ വർഷവും കർത്താവിൻ്റെ ആ ക്ഷണം കിട്ടുന്നവർ എത്രയോ ഭാഗ്യവാന്മാരാണ്. നമുക്ക് ആ ക്ഷണം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ നല്ല ഈശോയുടെ ക്ഷണം സ്വീകരിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ക്ഷണം കിട്ടുന്ന അനേകരെ കടന്നു വരട്ടെ എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.